വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മളിപ്പം കാലിക്കറ്റ് ബീച്ചിൽ നേരെ ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ഇവിടെ വൈകിട്ട് 3 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ റോബോട്ടിക് ബേർഡ് വേൾഡ്. ഇവിടെ ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത് 50 രൂപയാണ്. 5 വയസ്സിന് മേലോട്ടുള്ള എല്ലാവർക്കും 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അതുപോലെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും ടിക്കറ്റ് വേണ്ട. അപ്പോൾ നമ്മളിപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവർ പോയ ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻസിൽ ഇടണേ. അപ്പോൾ അത് വെച്ചിട്ടായിരിക്കും മറ്റുള്ളവർ പോകണോ പോകണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പൂർണ്ണമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് ഫസ്റ്റ് കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ മുതല, അതുപോലെ ആന, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളോട്ട് കയറി കഴിഞ്ഞാൽ ആണ് ബേഡ്സിൻ്റെ സെക്ഷൻ വരുന്നത്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു. കുട്ടികളൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ടാവും. പക്ഷേ ഒരുപാടൊന്നും കാണാനുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരുപാട് കാണില്ല. ഈ ഒരു കുറഞ്ഞ ഏരിയ മാത്രമേ നമുക്കവിടെ കാണാനുള്ളൂ. ബാക്കിയുള്ള ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റാളുകളൊക്കെയാണ്. പിന്നെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരുപാട് ഏരിയാസ് ഉണ്ട്. അതൊക്കെയാണ് ഈ ഒരു എക്സിബിഷൻ്റെ മെയിനായിട്ടുള്ളത്. ഈ ഒരു എക്സിബിഷൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. മെയ് 29 വരെയാണ് ഈ ഷോ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളൊക്കെ പറ്റുന്നവർ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പോയിട്ടൊന്ന് കാണുക. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇവിടെ പോയവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻസിലിടണം. ഇതുവരെയാണ് ബേർഡ്സിൻ്റെ ഒക്കെ ഒരു സെക്ഷൻ വരുന്നത്. പിന്നെ കുറച്ച് ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോട്ടോക്കൊക്കെ പോസ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ്. അങ്ങനെ പല വെറൈറ്റിയിലുള്ള ഫോട്ടോസും നമുക്ക് എടുക്കാം. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇത്രയേ ഉള്ളൂ ഈ ഒരു എക്സിബിഷനിൽ നമുക്ക് മെയിനായിട്ട് കാണാനുള്ളത്. പിന്നെ ഒരുപാട് സ്റ്റാളുകളൊക്കെയാണുള്ളത്. ഫർണിച്ചർ ഐറ്റംസ് ഉണ്ട്, അതുപോലെ നമ്മുടെ പഴയകാല മിഠായികളില്ലേ അതുണ്ട്. പിന്നെ ഒരുപാട് ചിപ്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ മെയിനായിട്ടുള്ളത്. പിന്നെ ഫാൻസി ഐറ്റംസ്, നമ്മൾ തൊട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ നമ്മുടെ സരോവരമുള്ള ഒരു എക്സിബിഷൻ്റെ, അവിടെയൊക്കെ ഉള്ളതുപോലെ തന്നെ ഒരുപാട് സ്റ്റോളുകളൊക്കെ ഇവിടെയുണ്ട്. ഈ ഒരു എക്സിബിഷനിലും ഒരുപാട് തരം എൻ്റർടൈൻമെൻറ്റുകൾ, ഗെയിംസ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മളും മുന്നത്തെ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ യന്ത്ര ഊഞ്ഞാലുകൾ, എല്ലാതരം റൈഡുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഏകദേശം 4 മണിക്ക് ശേഷമാണ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നത്. ആ ഒരു 3 മണി സമയത്ത് അതൊന്നും അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഫുഡ് കോർട്ടാണ്. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു 3D ഫിലിം ഷോ ഉണ്ടായിരിക്കും. അതും ഏകദേശം 4 മണിക്ക് ശേഷമാണ് പ്രോപ്പറായിട്ടുണ്ടാവുക. അപ്പോൾ അത് അടിപൊളിയാണ്. കണ്ടവരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കത് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഞങ്ങൾ കറക്റ്റ് ഒരു 3 മണി 2:45 ടൈമിനാണ് അവിടെ എത്തിയത്. അപ്പോൾ അതും അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.